യേശുനാഥ എന്നുള്ളമങ്ങേക്കായി ദാഹിക്കുന്നു എൻ്റെ ഈശോ എൻ്റെ പൊന്നീശോ എന്നുള്ളിൽ വന്നു നീ വാണിടണേ എൻ്റെ ഈശോ എൻ്റെ പൊന്നീശോ നിന്നോടലിഞ്ഞു ഞാൻ ഒന്നായിടാ ദിവ്യകാരുണ്യം സ്വീകരിക്കാനായി ഞാൻ അങ്ങേ മുമ്പിൽ നിന്നിടുന്നു കാരുണ്യവാനാം എന്നെ ശുനാഥ എന്നുള്ള മങ്ങേക്കായി ദാഹിക്കുന്നു. മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ നിറഞ്ഞ് ആത്മാവ് തന്നെ നിങ്ങളെ ഈ ദിവസം നയിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ ആഴം ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം ശക്തി നൽകട്ടെ. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 14-ാമത്തെ അധ്യായത്തിൻ്റെ 17 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഈ കാലഘട്ടവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു തിരുവചന ഭാഗം നമ്മൾ വായിച്ച് ഇന്ന് ധ്യാനിക്കുക. ദൈവം നമുക്ക് നൽകുന്ന ഒരു വചനഭാഗമായത് നമ്മൾ കാണുകയാണ്. എൻ്റെ കണ്ണുകളിൽ നിന്ന് രാപ്പകൽ കണ്ണീരൊഴുകട്ടെ, കണ്ണീർ പ്രവാഹം നിലയ്ക്കാതിരിക്കട്ടെ. എന്തെന്നാൽ തുറന്ന് ശ്രദ്ധിക്കുക, എൻ്റെ ജനത്തിന് മാരകമായി മുറിവേറ്റിരിക്കുന്നു, അവർ കഠിന മർദ്ദനത്തിനിരയായി നാട്ടിൻപുറത്ത്, എന്നാൽ അവിടെ വാളാൽ വെട്ടിവീഴ്ത്തപ്പെട്ടവർ. നഗരത്തിൽ പ്രവേശിച്ചാൽ അവർ പട്ടിണി കൊണ്ട് രോഗം ബാധിച്ചവർ. പ്രവാചകനും പുരോഹിതനും നാട് നീളെ അലയുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല. അവിടുന്ന് യൂദയായ നിശേഷം പരിത്യജിച്ചുവോ? ഉള്ളുകൊണ്ട് സിയോനെ വെറുക്കുന്നുവോ? സുഖം പ്രാപിക്കാനാവാത്ത വിധം എന്തിനാണ് ഞങ്ങളെ അങ്ങ് പ്രഹരിച്ചത്? ഞങ്ങൾ സമാധാനം അന്വേഷിച്ചോ, ഫലമുണ്ടായില്ല. രോഗശാന്തിക്ക് വേണ്ടി കാത്തിരുന്നു, എന്നാൽ പരിഭ്രാന്തി മാത്രം. കർത്താവേ, ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരുടെ തെറ്റുകളും ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങേക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുതേ. അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തെ അപമാനിക്കരുതേ. ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ, അത് ലംഘിക്കരുതേ. ജനതകളുടെ ദേവന്മാർക്കിടയിൽ മഴ പെയ്യ്ക്കാൻ ശക്തിയുള്ള ആരെങ്കിലും ഉണ്ടോ? ആകാശത്തിന് മാരി വർഷിക്കാൻ കഴിയുമോ? ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അത് ചെയ്യുന്നവൻ അങ്ങ് മാത്രമാണല്ലോ. ഞങ്ങൾ അങ്ങിൽ പ്രത്യാശ വയ്ക്കുന്നു. ഇവയെല്ലാം പ്രവർത്തിക്കുന്നവൻ അവിടുന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സാഹചര്യവുമായിട്ട് ഒത്തിരി ബന്ധമുള്ള ഒരു വചനഭാഗമാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകട്ടെ. കാരണം ജനം മുഴുവനും പരിഭ്രാന്തരാണ്. ഗ്രാമങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ വാളാൽ വെട്ടിവീഴ്ത്തപ്പെടുന്നു. നഗരങ്ങളിൽ ചെന്നാൽ മാരകമായ രോഗങ്ങൾ. എവിടെയും രക്ഷയില്ലാത്ത അവസ്ഥ. ജനം മുഴുവനും തകർന്നു നിൽക്കുന്ന അവസ്ഥ. പരിഭ്രാന്തി മാത്രം. രോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന കേൾക്കപ്പെടാത്ത അവസ്ഥ. രോഗശാന്തികൾ ഉണ്ടാകുന്നില്ല, സമാധാനം ലഭിക്കുന്നില്ല. പ്രവാചകൻ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഉടമ്പടി അനുസ്മരിക്കണമേ. ദൈവമേ, ഉടമ്പടി അനുസ്മരിക്കണമേ. ഇതിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്നവൻ അങ്ങ് മാത്രമാണ്. രക്ഷ നൽകാൻ സാധിക്കുന്നവൻ അങ്ങ് മാത്രമാണ്. ഞങ്ങളെ കൈവിടരുതേ എന്ന് പ്രവാചകൻ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സാഹചര്യത്തിന് നടുവിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതും ഈ പ്രവാചകനെ പോലെ ദൈവത്തിന് മുൻപിൽ കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാ, കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതാ. ദൈവമേ, ഞങ്ങളുമായി അങ്ങ് സ്ഥാപിച്ച ഉടമ്പടി അങ്ങ് അനുസ്മരിക്കണമേ. ദൈവത്തിൻ്റെ ഉടമ്പടി എന്താ? നമ്മളെ ഒരു നാളും കൈവിടുകയില്ല എന്നുള്ളതാ. കണ്ണുനീരോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി ചെന്നാൽ കൈവിടുകയില്ല എന്നുള്ളതാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ കുറവുകൾ, ലോകമെന്ന് ചെയ്യുന്ന അപരാധങ്ങളെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് കണ്ണുനീരോടെ നിലവിളിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ ഉയർത്തപ്പെടണം. പ്രിയപ്പെട്ടവരെ, അതിൽ നമുക്ക് ഓരോരുത്തർക്കും ഭാഗഭാക്കുകളാകാം. ഇന്ന് ലോകത്തിന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന പ്രവാചകന്മാരുടെ എണ്ണം വർദ്ധിക്കണം. ജെറമിയ ദൈവത്തിന് മുമ്പിൽ കണ്ണുനീരോടെ നിന്നതുപോലെ ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ദൈവത്തിന് മുമ്പിൽ കണ്ണുനീരോടെ നിൽക്കണം. ഇന്ന് ലോകത്തിന് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി ദൈവത്തിന് മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം.
കർത്താവെ, പാപങ്ങൾ ഏറ്റുപറയുന്ന ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് നിലവിളിച്ച് അപേക്ഷിക്കാനായിട്ട് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇന്ന് സമൂഹത്തിൽ എണ്ണം വർദ്ധിക്കട്ടെ. നമുക്കറിയാം, ഈ കൊറോണ വൈറസ് കടന്നു വന്ന നാളുകൾ, ആദ്യ നാളുകളിലൊക്കെ പ്രാർത്ഥന ഭയങ്കര ശക്തിയായിരുന്നു. ദൂരം തീക്ഷ്ണതയോടെയാണ് പ്രാർത്ഥിച്ചത്. പക്ഷേ ഓരോ ദിവസവും ഈ കൊറോണയുടെ ശക്തി വർദ്ധിക്കുന്തോറും പ്രാർത്ഥനയുടെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ഹൃദയങ്ങളിൽ ഇന്ന് നിരാശ കൂടുതലായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പലർക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ആരെയും കുറ്റപ്പെടുന്നതല്ല, പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ ഇതാ. കാരണം ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്താകുമെന്ന് അറിഞ്ഞ് ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട് മനുഷ്യന് പറ്റുന്നില്ല. നിരാശ മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. പിശാച് മനുഷ്യനെ അത്രമാത്രം ഇന്ന് പിടിച്ചുകൊണ്ടിരിക്കുക, അത്രമാത്രം തിന്മ ഇന്ന് മനുഷ്യനിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക, ലോകത്തിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. ഇതിനെ ചെറുക്കാൻ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ആദ്യമുണ്ടായിരുന്ന പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിപ്പിക്കണം, പ്രാർത്ഥന വർദ്ധിക്കണം, ജപമാലകൾ ഇന്ന് ഉയരണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രാർത്ഥന കണ്ണുനീരോടെ ദൈവത്തിന് മുമ്പിൽ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. ഈ കൊറോണയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ കൊറോണ വന്ന ആദ്യ നാളുകളിൽ നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്തുമാത്രമായിരുന്നു അതിൻ്റെ ഇരട്ടി. നമുക്കറിയാം, എത്രയോ മനുഷ്യർ എത്രയോ പ്രാർത്ഥിച്ചിരുന്നു. ഒട്ടുമൊത്തയെന്നും കണ്ണുനീരോടെയും മണിക്കൂറുകൾ ആദ്യ നാളുകളിൽ മനുഷ്യൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഇന്ന് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ശക്തി കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് പോരാ, വർദ്ധിക്കണം. ദൈവത്തിന് മുമ്പിൽ കണ്ണുനീരോടെ നമ്മൾ ഓരോരുത്തരും നിൽക്കേണ്ട നാളുകളായത്, അത് കൂടുതൽ ശക്തി പ്രാപിക്കും. പിശാച് ഈ തിന്മ എത്രമാത്രം ശക്തിയോടെ നമ്മളിലേക്ക് അടിക്കുന്നു, അതിൻ്റെ ഇരട്ടി ശക്തിയുടെ പ്രാർത്ഥന നമ്മളിൽ നിന്ന് ഉയരണം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു വലിയ കൂട്ടായ്മ നമ്മുടെ സമൂഹങ്ങളിൽ നിന്ന് ഉയരുന്നതിന് വേണ്ടി നമുക്ക് പറയും പ്രാർത്ഥിക്കാം. നമുക്കതിൽ ഭാഗവാക്കുകളാകാം, കൂടുതലായിട്ട് ദൈവത്തിന് പ്രാർത്ഥിക്കാം. അതിന് വേണ്ടുന്ന കൃപയ്ക്ക് വേണ്ടി ചോദ്യം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകാതെ കൂടുതൽ അങ്ങയുടെ തിരുമുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ, കണ്ണുനീരോടെ ലോകത്തിന് വേണ്ടി നിൽക്കുവാനായിട്ട് കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ സമൂഹം ഇന്ന് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുക, വേദനയുടെ നടുവിലായി നിൽക്കും, രോഗശാന്തികൾ ഉണ്ടാകുന്നില്ല. കർത്താവേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കരുണയായിരിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ പൂർവികരെ ചെയ്ത പാപങ്ങൾ ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മുൻ സർവശക്തൻ അങ്ങ് മാത്രമാണ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ ശക്തി ഇവരിൽ നിറഞ്ഞ് ഇവരുടെ എല്ലാ നാരികേ ശക്തി നിർവീര്യമാക്കപ്പെടട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, ഹല്ലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.